എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ 15-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സ്കൂളുകൾ പൂർണ്ണതോതിൽ നാളെ തുറക്കുകയാണ്. പക്ഷേ മഴ കാരണം പല സ്ഥലങ്ങളിലും സ്കൂളുകൾ അവധി പ്രഖ്യാപിച്ചിട്ടും ഉണ്ട്. അതോടൊപ്പം തന്നെ റേഷൻ കാർഡുള്ള ആളുകൾ നാളെ മുതൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള അറിയിപ്പുകളുമുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകൾ നാളെ മുതൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം 2022 ഏപ്രിൽ മാസത്തോടുകൂടി എല്ലാവർക്കും സ്മാർട്ട് റേഷൻ കാർഡ് വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞിരുന്നു. മുന്നോടിയായിട്ട് എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താനുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യണം. ഈ തിരുത്തലുകൾ വരുത്താനുള്ള ഒരു സമയപരിധി എല്ലാ വർഷവും നവംബർ 15 മുതൽ ഡിസംബർ 15 വരെയാക്കി നിജപ്പെടുത്തിയിട്ടുണ്ട്. തെളിമ എന്നാണ് ഈ ഒരു ക്യാമ്പയിന് പേരിട്ടിട്ടുള്ളത്. ഈ ക്യാമ്പയിൻ നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഇനി നിങ്ങളുടെ റേഷൻ കാർഡിൽ ആരുടെയെങ്കിലും എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താനുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. തന്നെ പുതിയ അംഗങ്ങളെ ചേർക്കാനോ മരണപ്പെട്ട അംഗങ്ങളെ ഒഴിവാക്കാനോ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ പോയിട്ട് ചെയ്യണമെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ റേഷൻ കാർഡിലേക്കുള്ള അപേക്ഷകൾ, വീടിൻ്റെ വിസ്തീർണം, വാഹനത്തിൻ്റെ കാര്യം, ഇതൊക്കെ നേരിട്ട് പോയിട്ട് ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ നേരിട്ട് സിവിൽ സപ്ലൈസ് ഓഫീസിൽ പോയിട്ട് ചെയ്യണമെന്നും മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റേഷൻ കാർഡും ആധാറുമായി ലിങ്ക് ചെയ്യാൻ ഇനി ഏതെങ്കിലും അംഗം നിങ്ങളുടെ റേഷൻ കാർഡിൽ ബാക്കിയുണ്ടെങ്കിൽ അത് ഉടനെ പോയിട്ട് ചെയ്യണം. അതിനുള്ള സമയപരിധി നൽകിയിട്ടുള്ളത് ഡിസംബർ 31 1.5 മാസമാണ് ഇനി അതിനുള്ള അവസരമുള്ളത്. ആ ഒരു കാര്യം ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് നാളെ മുതൽ സ്കൂളുകൾ പൂർണ്ണ തോതിൽ തുറക്കുകയാണ്. നിലവിൽ 1 മുതൽ 7 വരെയും 10, 12 ക്ലാസ്സുകളും നവംബർ 1 മുതൽ ആരംഭിച്ചിരുന്നു എങ്കിലും 8, 9, 11 ക്ലാസ്സുകൾ ആരംഭിച്ചിരുന്നില്ല. 8ാം ക്ലാസ് കഴിഞ്ഞ തിങ്കളാഴ്ചയും ആരംഭിച്ചിരുന്നു. ഇനി 9ാം ക്ലാസ്സും 11ാം ക്ലാസ്സുമാണ് തുടങ്ങാനുള്ളത്. അത് നാളെയും കൂടി തുറക്കുന്നതോടുകൂടി നമ്മുടെ സംസ്ഥാനത്ത് സമ്പൂർണ്ണ രീതിയിൽ സ്കൂളുകൾ തുറക്കുകയാണ്. ഉച്ചവരെ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ തന്നെയാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. ഓൺലൈൻ ക്ലാസ്സുകൾ തുടരുന്നതാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ മഴക്കെടുതി മൂലം സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും മറ്റ് വിവരങ്ങളും ഇനി നോക്കാം. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നതതല യോഗം വിളിച്ചു. എല്ലാ ജില്ലാ കലക്ടർമാരും യോഗത്തിൽ പങ്കെടുത്തു. ഓരോ ജില്ലകളിലെയും സാഹചര്യം യോഗം വിലയിരുത്തി. കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടരേണ്ട സാഹചര്യം അടക്കം പരിശോധിച്ചു. അതേസമയം മഴ തുടരുന്ന സാഹചര്യത്തിൽ 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, തൃശൂർ, ഇടുക്കി ജില്ലകളിലാണ് പുതുതായി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് 6 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ്, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം എന്നീ ജില്ലകളിലാണ് അതാത് ജില്ലാ കലക്ടർമാർ അവധി നൽകിയത്. പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. അതേസമയം എറണാകുളത്ത് ഓൺലൈൻ ക്ലാസുകൾക്ക്, കാസർഗോഡ് ജില്ലയിലെ കോളേജുകൾക്ക് അവധി നൽകിയിട്ടില്ല. കനത്ത മഴയെ തുടർന്ന് കേരള സർവകലാശാലയും MG സർവകലാശാലയും നാളെ തിങ്കളാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. പുതിയ തീയതി പിന്നീട് അറിയിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം മറ്റു ദിവസത്തെ പരീക്ഷകൾക്ക് മാറ്റമില്ല. ശക്തമായ മഴ തുടരുന്നതിനാലും സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്ന കാലാവസ്ഥാ മുന്നറിയിപ്പും തുടർന്ന് ശബരിമല തീർത്ഥാടകർക്ക് താൽക്കാലിക നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് സംസ്ഥാന സർക്കാർ. മുൻകരുതലിന്റെ ഭാഗമായി പമ്പ നദിയിൽ കുളിക്കാൻ അനുവദിക്കുകയില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സ്പോട്ട് ബുക്കിംഗ് നിർത്തിവെക്കും. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തവർക്ക് തീയതി മാറ്റി നൽകും. ഇടുക്കിയിൽ മലയോര പ്രദേശങ്ങളിലെ രാത്രികാല യാത്ര ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിരോധിച്ചതായി ജില്ലാ കലക്ടർ ഷീബ ജോർജ് അറിയിച്ചു. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് നടപടി. തൊഴിലുറപ്പ് പ്രവർത്തനങ്ങൾ അടിയന്തരമായി നിർത്തിവെക്കാൻ ഉത്തരവായിട്ടുണ്ട്. കൂടാതെ ജില്ലയിലെ വിനോദസഞ്ചാരത്തിനും മണ്ണെടുപ്പ്, കോറി തുടങ്ങിയ മൈനിംഗ് പ്രവർത്തനങ്ങൾക്കും ഏർപ്പെടുത്തിയിട്ടുള്ള നിരോധനം തുടരും. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ജനങ്ങൾ നദി മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റ് ആവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടില്ല എന്നും ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇടുക്കി ചെറുതോണി ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നു. 3ാമത്തെ ഷട്ടർ 40 സെന്റിമീറ്ററാണ് ഉയർത്തിയിട്ടുള്ളത്. സെക്കൻഡിൽ 40,000 ലിറ്റർ ജലമാണ് പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്. പെരിയാർ തീരത്തു താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ഓറഞ്ച് അലർട്ടാണ് ഇടുക്കി ഡാമിൽ നിലനിൽക്കുന്നത്. റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഷട്ടറുകൾ ഉയർത്താൻ തീരുമാനിക്കുകയായിരുന്നു. മഴയെ തുടർന്നുള്ള മണ്ണിടിച്ചിലിൽ എറണാകുളം കളമശ്ശേരിയിൽ ലോറി ഡ്രൈവർ മരിച്ചു. നെയ്യാറ്റിൻകര സ്വദേശിയായ തങ്കരാജ് 72 വയസ്സാണ് മരിച്ചത്. ലോറി നിർത്തിയിട്ട് പുറത്തിറങ്ങി ഉടനെ മണ്ണിടിയുകയായിരുന്നു. അതേസമയം തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് മഴയ്ക്ക് ശമനമുണ്ട്. ജില്ലയിൽ 33 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്.
571 പേരെ മാറ്റിപ്പാർപ്പിച്ചു. വിനോദസഞ്ചാരവും ക്വാറി പ്രവർത്തനവും നിരോധിച്ചിട്ടുണ്ട്. പുനലൂർ, പത്തനാപുരം താലൂക്കുകളിൽ 4 വീടുകൾ ഭാഗികമായി തകർന്നു. മഴയിലും കാറ്റിലും മരങ്ങൾ വീണും മണ്ണിടിഞ്ഞും ചിലയിടങ്ങളിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ആര്യങ്കാവ്, അച്ചൻകോവിൽ, കുളത്തൂപ്പുഴ മേഖലകളിൽ സ്കൂളുകൾക്ക് ജില്ലാ കലക്ടർ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. UAEയിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ശേഷം വിവിധ എമിറേറ്റ്സുകളിൽ ഭൂചലനം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ 2.3 രേഖപ്പെടുത്തിയ ഭൂചലനം UAE ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തെക്കൻ ഇറാനിൽ റിക്ടർ സ്കെയിലിൽ 6.2 രേഖപ്പെടുത്തിയ ഭൂചലനത്തിൻ്റെ പ്രകമ്പനമാണ് UAEയിൽ അനുഭവപ്പെട്ടതെന്നാണ് കരുതുന്നത്. ദുബൈയിലടക്കം വിവിധയിടങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടതോടെ വലിയ കെട്ടിടങ്ങളിൽ നിന്ന് പരിഭ്രാന്തരായി ആളുകൾ പുറത്തിറങ്ങി. ഇനി ഇന്നത്തെ കോവിഡ് കണക്ക് നോക്കുകയാണെങ്കിൽ 5848 പേർക്കാണ് ഇന്ന് സംസ്ഥാനത്ത് കോവിഡ് രോഗം സ്ഥിരീകരിച്ചത്. 7228 പേർ രോഗമുക്തി നേടി. നിലവിൽ 67185 പേരാണ് ചികിത്സയിൽ ഉള്ളത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 63463 സാമ്പിളുകളാണ് പരിശോധിച്ചത്. 46 മരണം കൂടി സ്ഥിരീകരിച്ചതോടുകൂടി 3750 മരണമായി. ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.